ചുമന്ന് കേട്ടാൽ ഇപ്പൊ പേടിയല്ലേ? നമ്മൾ എന്തൊക്കെ വാർത്തകളായി കേൾക്കുന്നത്. ചുമ മരുന്ന് കുടിച്ച് കുഞ്ഞുങ്ങൾ മരിക്കേ, എന്താ അവസ്ഥ? നമ്മൾ വിചാരിക്കും ഏതോ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഏതോ കാട്ടുമരുന്ന് വാങ്ങിച്ചു കുടിച്ചതാണ്. ഒരു കൃത്യമായ ആശുപത്രിയിൽ പോയി അലോപ്പതി ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് കഴിച്ച കുഞ്ഞുങ്ങളാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ ആയിട്ട് മരിച്ചിരിക്കുന്നത്. അതും ഈ മരുന്നുണ്ടാക്കിയത് കോഡ്രിൽ എന്ന് പറയുന്ന ആ മരുന്നുണ്ടാക്കിയത് തമിഴ്നാട്ടിലെ ഒരു ഫാർമസി കമ്പനി. അപ്പൊ നമ്മുടെ വളരെ അടുത്ത് നടന്ന സംഭവങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. അത്രത്തോളം ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമല്ലേ.